വെൽക്കം ടു ജിയാസ് ഹോട്ട് ബാൻ. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ പുഡിംഗ് ആണ് ചെയ്യുന്നത്, ഒരു ഹെൽത്തി പുഡിംഗ് ആണ്. വീട്ടിലുള്ള സിമ്പിൾ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് ഈ പുഡിംഗ് ചെയ്തെടുക്കാം. അപ്പൊ നമുക്കിത് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഇവിടെ ഞാനൊരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ഈ ബട്ടർ ഒന്ന് മെൽറ്റ് ആവണം. ഇനി നമ്മൾ ഈ ബട്ടറിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഒരു അര ലിറ്റർ മിൽക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നല്ല എന്താ പറയുക, ഫുൾ ക്രീം മിൽക്കാണേ, ഫുൾ നോർമൽ മിൽക്ക്, ലോ ഫാറ്റ് ഒന്നും എടുക്കരുത് കേട്ടോ അതിന്. ഇവിടെ നമ്മുടെ മിൽക്കൊന്ന് ചൂടായി കിട്ടണം കേട്ടോ. ഇനി നമുക്ക് ഈ മിൽക്കൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ട മധുരം വേണ്ടേ, അതിലേക്ക് വേണ്ടത് ഒരു 6 ടേബിൾ സ്പൂൺ ഷുഗറാണ്. അപ്പോൾ ഞാൻ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിൽക്ക് നന്നായി തിളയ്ക്കണം എന്നൊന്നുമില്ല, അപ്പോഴേക്കും നമുക്ക് ഷുഗർ ഇട്ട് കൊടുക്കാം ഒരു 6 ടേബിൾ സ്പൂൺ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഈ മിൽക്കിൽ അലിഞ്ഞു കിട്ടണം. ഇവിടെ നമ്മുടെ മിൽക്ക് അത്യാവശ്യം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്, നമ്മൾ ഷുഗർ അങ്ങ് ഡൈലൂട്ട് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റ് ആണ് റവ. റവ വറുത്തത് വേണമെന്നൊന്നുമില്ല കേട്ടോ, നോർമൽ റവ ആയാലും മതി. അപ്പം നമ്മൾ അതൊരു 3 ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ റവ ഇട്ടാൽ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. അടി തട്ടി ഇളക്കിക്കൊണ്ടിരിക്കണം. റവ അറിയാമല്ലോ പെട്ടെന്ന് കട്ട പിടിക്കും, കട്ട പിടിച്ചാൽ ഈ പുഡിംഗ് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. നല്ല ശ്രദ്ധിച്ച് ഇളക്കുക. നമ്മളിതിൽ ബട്ടർ ഇട്ടില്ല ആദ്യം, ബട്ടറിന് പകരം വേണമെങ്കിൽ നെയ്യ് ഇടാം കേട്ടോ, എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം. ആ ബട്ടർ ഇടുന്നതുകൊണ്ട് ഈ റവ അധികം ഇങ്ങനെ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് കുറവാണ്, ഇത്തിരി സോഫ്റ്റ് ആവുകയും ചെയ്യും. അതാണ് ഇതിലേക്ക് ഒരു ബട്ടർ ഇത്തിരി ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ ബട്ടറും ഗീയൊന്നും, അതിൽ ഇഷ്ടമല്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. നമ്മളൊന്ന് ശ്രദ്ധിച്ചൊന്ന് ഇളക്കിയൊക്കെ എടുത്താൽ മതി, പിന്നെ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും ബട്ടർ ഇടുമ്പോഴേ. അപ്പോൾ അതുകൊണ്ടാണ് അത് ഇട്ടത്. അപ്പോൾ ബട്ടർ ഇടാതെയും ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനൊരു ബട്ടർ ഇട്ടിട്ട് ചെയ്തപ്പോൾ എനിക്ക് ഇത്രയും കൂടി നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ ഇത് നമ്മുടെ റവ ഒന്ന് കുക്കാവണം. അപ്പോൾ അതിന് കുറച്ച് നേരമായിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒന്ന് തിക്കായി വരികയും ചെയ്യും നമ്മുടെ മിൽക്കും റവയും കൂടെ ചേർന്നിട്ട്. ഇവിടെ നമ്മുടെ റവയും മിൽക്കും റവ കണ്ടോ നല്ല ട്രാൻസ്പെറൻ്റ് ആയി കുക്കായി വന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. ഇതിൽക്ക് വേറെ പരിപാടികൾ ഇനി ഒന്നുമില്ല. ഇനി ഇത് ചൂടാറണം. അപ്പോൾ ഇത് ഓഫ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഞാൻ ഒന്ന് ചൂടാറി കിട്ടണം. അപ്പോൾ നമ്മൾക്കിത് മാറ്റി വെക്കാം. ഇവിടെ ഞാൻ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് നമ്മുടെ ഷുഗർ കരാമലൈസ് ചെയ്യണം. അതുകൊണ്ടാണ് നമ്മൾ അതിൽ ഒരു 6 ടേബിൾ സ്പൂണിൽ ഷുഗർ നിർത്തിയത്. നമുക്കിവിടെ ഈ ഷുഗറും കൂടി ആവുമ്പോൾ അത് ഇനഫ് ആയിരിക്കും. ഇനി കൂടുതൽ മധുരം വേണമെന്നുള്ളവരാണെങ്കിൽ അതിൽ ഒരു 7 ടേബിൾ സ്പൂൺ വരെ ഷുഗർ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഡൈലൂട്ടഡ് കരാമൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഫ്ലെയിം എപ്പോഴും കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ എന്താണെന്നറിയോ നമ്മുടെ കരാമലിന് ഒരു എന്താ പറയുക കയ്പ്പ് ടേസ്റ്റ് വരും, മധുരം മാറിയിട്ട് ഒരു കനപ്പായി മാറും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ നമ്മുടെ ഷുഗർ നല്ല കരാമലൈസ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാകം. ഈ കളർ കിട്ടിയാൽ മതി. ഇതിലും ഡാർക്കാവാൻ നോക്കരുത് കേട്ടോ, അപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമ്മൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ട്രയലേക്ക് മാറ്റണം, അല്ലെങ്കിൽ ഇത് ഇവിടെ ഇരുന്ന് സെറ്റായി പോവേ. അപ്പോൾ നമുക്ക് പതുക്കൊന്ന് ഈ പുഡിംഗ് ചെയ്യാനുള്ള സ്റ്റീം ചെയ്യാനുള്ള പ്ലേറ്റാണിത്, അതിനൊന്ന് കുറച്ച് ബട്ടർ തേച്ച് വെച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷുഗറുള്ള ഭാഗം പ്രശ്നമില്ല, മേലത്തെ ഭാഗത്ത് തീരെ പിടിക്കാതെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ കരമൽ ചെയ്ത ഇത് ഒഴിച്ചു കൊടുക്കുകയാണേ. സെറ്റായി തുടങ്ങി, അങ്ങനെ പെട്ടെന്ന് സെറ്റാവും. ഇനി നമുക്കിത് നമ്മുടെ മിക്സ് ഒഴിക്കുമ്പോൾ ശരിയാവും കേട്ടോ. ബാക്കി ഇപ്പം നമുക്ക് എടുത്ത് വെക്കാം. ഇനി നമുക്ക് മറ്റേ മിക്സ് റെഡി വെക്കാം. ഇവിടെ നമ്മൾ 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് നമുക്ക് ഈ മുട്ട ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാനതിലേക്ക് ഒരു ബീറ്റ് ചെയ്യാൻ പാത്രത്തിലേക്ക് മാറ്റുകയാണ് മുട്ടേനെ. മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ രണ്ട് എഗ്ഗ് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇവിടെ നമ്മുടെ എഗ്ഗ് ഒരുവിധം ഞാൻ ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, രണ്ട് പിഞ്ച് ഉപ്പ്, ഒരു ഷുഗറിനെ കമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പിഞ്ച് ഉപ്പ് കേട്ടോ. ബദാമിൻ്റെ എസെൻസ് കേട്ടോ, അത് നിങ്ങളുടെ കയ്യിൽ ഏത് എസെൻസ് ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർത്താൽ മതി. ഓക്കെ, രണ്ട് മൂന്ന് ഡ്രോപ്പ് കേട്ടോ. വാനില എസെൻസ് ആണെങ്കിൽ വാനില, പിന്നെ ഏലക്കായയുടെ പൗഡർ ആണെങ്കിൽ അങ്ങനെ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. ഫ്ലേവർ ഏതാ ഇഷ്ടപ്പെടുന്നത് അതുമനുസരിച്ചിട്ടാ. ഓക്കെ, ഇനി ഞാൻ ഒന്നും കൂടി ഇത് നന്നായി ബീറ്റ് ചെയ്യാണ്. ഈ പിന്നെ ഈ ബീറ്റർ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. മറ്റേ നമ്മൾ എഗ്ഗൊക്കെ ബീറ്റ് ചെയ്യുന്ന ഹാൻഡ് വിസ്ക് ഇല്ലേ, ആ വിസ്ക് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടായാലും നമുക്ക് ഈ പുഡിങ്ങിന്, നമ്മൾ സ്നോ പുഡിങ്ങിന് ചെയ്ത അത്ര ഇങ്ങനെ ഫ്ലഫി ആയിട്ട് വരണമെന്നൊന്നുമില്ല. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതുകൊണ്ട് എളുപ്പത്തിലാക്കാൻ വേണ്ടി ചെയ്യണമെന്നുള്ളൂ. ഇവിടെ നമ്മുടെ എഗ്ഗ് ബീറ്റ് ചെയ്തത് ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ച റവയുടെ മിക്സ് ഇല്ലേ, റവ മിൽക്ക് കുക്ക് ചെയ്ത് വെച്ച ആ മിക്സ് ഇത്തിരി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വീതം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഇതിൽ മിക്സ് ആക്കുക. അത്യാവശ്യം ഒന്ന് ചൂടാറിയിട്ട് ചെയ്യണം കേട്ടോ ഈ മിക്സിങ്. ഭയങ്കര ചൂട്ടോടെ എഗ്ഗിലേക്ക് ഈ റവയുടെ മിക്സ് കൂട്ടരുത്. നമ്മുടെ എഗ്ഗും റവയും മിക്സ് ഞാൻ മിക്സ് ചെയ്ത് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, സ്റ്റീം ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഇതിനെ മാറ്റാം കേട്ടോ. ഇവിടെ ഞാൻ സ്റ്റീം ചെയ്യുന്ന ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഷുഗർ കാരമലൈസ് ചെയ്ത് ഒഴിച്ചില്ലേ ആ പാത്രം കേട്ടോ, അതിലാണ് ഞാൻ സ്റ്റീം ചെയ്യുന്നത്. അപ്പം ഞാനിതിലേക്ക് ആദ്യം തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ബട്ടറൊക്കെ ഞാൻ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ സൈഡിൽ. അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ഈസി ആയിട്ട് പുഡിങ് എടുക്കാൻ പറ്റും കുക്ക് ചെയ്ത് കഴിഞ്ഞാലേ. അപ്പം ഞാനിതിലേക്ക് ഇതേ ഒഴിച്ചു കൊടുക്കുകയാണ് നമ്മുടെ മിക്സ്. ഇവിടെ നമ്മുടെ എഗ്ഗിൻ്റെ മിക്സ് നമ്മൾ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിനെ ഒരു ഫോയിൽ കൊണ്ട് കവർ ചെയ്യാണ് കേട്ടോ. ഫോയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കവർ ചെയ്യാം. പിന്നെ മേലെ ഇതിൻ്റെ പ്രഷർ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് മൂന്നൊരു ഹോൾ ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ നമ്മുടെ പുഡിങ്ങിനെ സ്റ്റീമറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടിയിൽ നല്ല വെള്ളം തളച്ചിട്ടുണ്ട്, സ്റ്റീമായി തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു 25-30 മിനിറ്റ് വരെ ടൈം എടുക്കും കേട്ടോ കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇടയ്ക്കൊന്ന് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് നോക്കുക ആയോ എന്ന്, ടൂത്ത് പിക്ക് ടെസ്റ്റ് പോലെ ചെയ്താൽ മതി. ഇവിടെ നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ പുഡിങ് ശരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അത് കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന്. ഇതാ ഇങ്ങനെ ആയിട്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ, നല്ല ഹോട്ടാണ്. അപ്പോൾ ഞാനിതിനെ എന്താ പറയുക, ഒന്ന് ചൂടാറാൻ വെച്ചിട്ട് ഒന്ന് ചൂടാറുമ്പോൾ ഒരു 1 hour ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ തണുപ്പിച്ച് കഴിക്കാം, കൂടുതൽ ടേസ്റ്റ് തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ്. പിന്നെ ചൂടോടെ കഴിക്കണം എന്ന് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ, അത് നല്ലതാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഞാനിത് ഒന്ന് ചൂടാറിയിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കും. ഒരു 1 hour കഴിയുമ്പോൾ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമ്മുടെ പുഡിങ്ങിനെ ഞാൻ മുറിക്കുകയാണ് കേട്ടോ. ഇവിടെ തന്നെ വെക്കാം. നല്ല സോഫ്റ്റ് വായിലിട്ട അലിയുന്നൊരു പുഡിങ് ആണ് കേട്ടോ അത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റ് ആണേ.